അവര് കൈയും കൊണ്ട് ചെയ്തിട്ടുണ്ട്. തണ്ണിമത്തൻ തണ്ണിമത്തല്ലേ, അതുപോലെ തണ്ണിമത്തൻ ചെന്ന ചെയ്തേക്കുന്നുണ്ടോ ഈ ഫ്ലവർ കണ്ടോ, സൂപ്പർ ആണ്. നോക്ക് ഫ്ലവർ നോക്ക്, ഇതൊക്കെ നമ്മള് പ്ലാസ്റ്റിക് നമ്മള് ചൈനയിൽനിന്നോ മറ്റു രാജ്യത്തു നിന്നോ ഒക്കെ മേടിച്ച ഒരു എഫക്റ്റിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഓരോ ഭാഗങ്ങൾ ഇത് നോക്ക്, ഇതിന്റെ ആ ചെറിയ ലൈൻസ് പോലും അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്ര സൂപ്പർ. മറ്റേ മത്തങ്ങ, ഇത് മത്തങ്ങ, മത്തങ്ങയുടെ തന്നെ സ്റ്റൈലിൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ശരിക്കും ഇതുണ്ടോ മത്തങ്ങ, ഇതിന്റെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് സിമെന്റിലോ മറ്റു കാര്യത്തിലോ ചെയ്യുവാണെങ്കിൽ തന്നെ ഇതിന്റെ ബുദ്ധിമുട്ടറിയാം. അപ്പൊ ഇതിനെ വെട്ടിയെടുക്കുന്ന ആ ഒരു രീതി നോക്ക്, ചെയ്ത കലാകാരന്മാരെ കാണാം, തീർച്ചയായിട്ടും പരിചയപ്പെടാം. കോഴിയെ കണ്ടിരിക്കും, ഇത് ബീട്രൂട്ട് ഉണ്ട്, ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റേ മത്തങ്ങയുണ്ട്. എല്ലാ സാധനവും കൊണ്ട് ചെന്നാൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ബീട്രൂട്ട് അല്ലേ? ഇത് ബീട്രൂട്ട്. ബീട്രൂട്ട് കണ്ണു ബീട്രൂട്ട്. ഇപ്പൊ കൊണ്ടുവന്ന ഒരിടത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പറഞ്ഞില്ലെങ്കിൽ ഇന്ന സാധനം അറിയത്തില്ല. പച്ചക്കറി തന്നെ ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് ഒത്തിരി, എങ്കിലും ഈ രണ്ട് സൈഡൊക്കെ നോക്കിയേ. പിന്നെ ഇതുണ്ട് ഈ ഫ്ലവർ എല്ലാം അങ്ങനെ ചെയ്തോണ്ടിരിക്കുക. ഇതൊക്കെ ഇനി അടുത്ത അത്ഭുതങ്ങൾ ഇപ്പൊ അവിടെ ചെയ്തോണ്ടിരിക്കുക ഓരോ ഐറ്റങ്ങളായിട്ട്. അത് നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇത് നല്ല അടിപൊളിയാണ് ഫ്ലവർ, ഒരു മീനിന്റെ സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഓരോ ഇത് കാണിച്ചു ചേട്ടാ, ഇത് അവരുടെ ചിറകും. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റിംഗും കാണാം, ഇതവരെ സെറ്റ് ചെയ്ത് വെക്കുന്നതും കൂടെ നമുക്ക് അതും കൂടി കാണാം. എന്നിട്ട് നമുക്ക് ആ ഒരു ശില്പികളെ ഒന്ന് പരിചയപ്പെട്ടാലോ. ധനേഷ് കിച്ചൺ അല്ലേ? കിച്ചൺ എന്ന് പറഞ്ഞാൽ ധനേഷ് എന്റെ മാമനാണ്. ഇതിന്റെ ഫുഡിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതെല്ലാം കൂടെ ചെയ്യുന്നത് ചെയ്യുന്നവരെ കൂടി കാണാം. വളരെ സിമ്പിൾ ആയിട്ട് അവിടെ ഇരുന്ന് അവര് ചെയ്യുന്നത് നോക്ക്, വളരെ നിസ്സാരക്കാരെ പോലെ ഇരുന്ന് നല്ല വെട്ടിച്ചില്ലായിട്ട് വർക്ക് ചെയ്യുക. ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വെട്ടി കണ്ടിച്ചിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്തുമായിരിക്കും ചെയ്യുന്നതെന്ന്. പക്ഷെ ഇത് ഒരു രൂപമായി കഴിയുമ്പോഴാണ് എന്താണെന്ന് മനസ്സിലാക്കുക. ചേട്ടാ പേരെന്തു വരുന്നത്? രതീഷ്. രതീഷ്, ഇദ്ദേഹമാണ് അവിടെ ചെയ്തിരിക്കുന്ന അടിപൊളി സാധനങ്ങളെല്ലാം. സ്ഥലം എവിടാ? കോവളവാ. എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്? 12 വർഷമായിട്ട്. ഇന്നിപ്പോ എപ്പോഴാ തുടങ്ങിയത്? രാവിലെ 9 മണിക്കാ തുടങ്ങിയത്. 9 മണിക്ക് തുടങ്ങിയാണ് ഈ ഒരു സമയം കൊണ്ട്. ഏകദേശം ഉച്ച ഒരു മണിയോളം ആവുന്നു. ഈ സമയം കൊണ്ട് അത്രയും ചെയ്തു. ഇനിയിപ്പോ തകർപ്പും വർക്ക് കിടക്കുക. എത്ര മണിയാകുമ്പോൾ ഫുള്ള് നമുക്ക് സെറ്റ് ചെയ്ത് കഴിയണം? രണ്ടു മണി സെറ്റിംഗ് കഴിയും അല്ലേ? അപ്പൊ കൂടെ സഹായത്തിന് വന്നെയാണ് ഇദ്ദേഹത്തിന്റെ പേര് ബിനീഷ്. അത് കോളം തന്നെ കളിക്കുള. ഓ, അപ്പൊ തിരുവനന്തപുരത്തേരാ രണ്ടുപേരും. അപ്പൊ തകർപ്പം പരിപാടിയാണ് ഇത്. ഫുൾ സെറ്റിംഗ് കൂടെ കാണേണ്ടതാണ്. ഇപ്പം ഇത് ചെയ്യാൻ തുടങ്ങി വലിയ വർക്കുകൾ ഏതൊക്കെയാ ചെയ്തിട്ടുള്ളത്? ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. തമിഴ്നാടൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ കണ്ടിട്ടുള്ളതിലും വളരെ വെടിക്കെട്ടായിട്ട് അതിന്റെ ഓരോ എന്ന് പറഞ്ഞാൽ ഫ്ലവറിന്റെ ഒക്കെ മൊനകൾ പോലും ആ ഒരു നൈഫ് കൊണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇപ്പൊ നമ്മളവിടെ ചെന്നപ്പോ ഇതിങ്ങനെ അല്ലായിരുന്നു, പെട്ടെന്ന് തന്നെ അദ്ദേഹം കട്ട് ചെയ്ത് മാറ്റി. സംഭവം വേറെ ലെവലായി. ഇത് വരച്ചെടുക്കാനോ പാട്? ഇത് വരച്ചെടുക്കുന്ന മാത്രമല്ല, ഇത് ഓരോന്നും കൊണ്ടോ ആ നൈഫിന്റെ ഓരോ സംഭവം കൊണ്ടോ ആ ചിറക് വരെ കട്ട് ചെയ്തെടുത്തേ. സമയം എടുത്ത് ക്ഷമ വേണം. നല്ല അടിപൊളിയായിട്ടാ ചെയ്തേക്കുന്നത്. ഇനി ഇത് സെറ്റ് ചെയ്ത് കാണണം. ഇപ്പൊ നമ്മള് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളെല്ലാം ഫുൾ സെറ്റ് ചെയ്തേക്കുക. സെറ്റ് ചെയ്തപ്പോ ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. കല്യാണ പരിപാടി ആരംഭിക്കുന്നുള്ള അതിന് മുമ്പാണ് നമ്മൾ ഇതെല്ലാം ഇത് നോക്ക്. നല്ല ഓർഡർ അനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. രാവിലെ 9 മണി തൊട്ട് ഒരു 2-2.5 മണി വരെയുള്ള വർക്കാ. രണ്ടു പേരിന്ന് പക്ഷേ നല്ല ഭംഗിയാണ്. വർക്ക് ചെയ്താണ് ഇത്. ഇതൊക്കെ ഇതുണ്ടോ, ഇതെല്ലാം ഓരോ ഫ്രൂട്ട്സുകളാണ്. ഇതെല്ലാം ഓരോ പച്ചക്കറി ഐറ്റങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ കട്ട് ചെയ്തിടുമ്പോ നമ്മൾ വിചാരിക്കും ഏതാണ്ട് വെട്ടി കണ്ടിച്ച് കളയുവാന്ന്. പക്ഷെ ഇത് ഇവിടെ വന്ന് സെറ്റ് ആയി കഴിയുമ്പോഴാണ് നമ്പർ 1 ആണ് ആ സാധനം. കോഴി കോഴി ഒരു രക്ഷയില്ല. അടിപൊളി അടിപൊളി.